മലയാള സിനിമയിൽ മൗലിക പ്രതിഭയായി ഉയർത്തിക്കാണിക്കാനാകുന്ന അപൂർവം ചലച്ചിത്രകാരന്മാരിൽ ഒന്നാം പേരുകാരൻ. ചിത്രകാരനായും കാർട്ടൂണിസ്റ്റായും തനതു നാടകവേദി പ്രവർത്തകനായുമൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച അരവിന്ദൻ പക്ഷേ ചലച്ചിത്രകാരനാകുന്നത് യാദൃശ്ചികമായാണ്. മുൻപരിചയമോ സുദീർഘമായ മുന്നൊരുക്കങ്ങളോ ഇല്ലാതെയാണ് അദ്ദേഹം ഉത്തരായണം സംവിധാനം ചെയ്യുന്നത്. ചെറിയ മനുഷ്യരും വലിയ ലോകവുമൊക്കെയായി കോഴിക്കോട്ട് കഴിഞ്ഞു വന്നിരുന്ന അരവിന്ദന്റെ സുഹൃത് സദസ്സിന്റെ പ്രേരണയായിരുന്നു ഈ ചലച്ചിത്ര കാവ്യത്തിന്റെ പിറവിക്കു നിദാനം. അങ്ങനെ ഉത്തരായണത്തിലൂടെ ചലച്ചിത്രത്തിന്റെ വർണ്ണമേളത്തിലേക്ക് ഇറങ്ങിയ അരവിന്ദൻ അവിടെ ഒരു ഇതിഹാസമായി. നമ്മുടെ സിനിമാ രംഗത്തെ സ്ഥിരം ഘടനകളെ പൊളിച്ചെറിഞ്ഞു. അതിലൂടെ മലയാളത്തിലെ സമാന്തര സിനിമയുടെ ചക്രവർത്തിയായി. ഉത്തരായണം പുറത്തു വരുന്നത് 1974 ഈ ചലച്ചിത്രം സ്വാതന്ത്ര്യാനന്തര സമൂഹത്തിന്റെ സങ്കീർണ സമസ്യകളിലൂടെയുള്ള രവി എന്ന ചെറുപ്പക്കാരന്റെ സഞ്ചാരമാണ്. ഗാന്ധിജിയുടെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും നഷ്ടഭാഗധേയം രവിക്ക് മുന്നിൽ മൂടിക്കനത്തുകിടക്കുന്നു. ഈ സിനിമയുടെ ആവണം മലയാള സിനിമയിൽ ഒരു സമാന്തര ധാരശക്തമാകുന്നത്. അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഭാവുകത്വം സൃഷ്ടിച്ച ഈ സിനിമ നിരവധി പുരസ്കാരങ്ങൾ നേടി. അതോടെ അരവിന്ദൻ മലയാള സിനിമയുടെ സൗഭാഗ്യമായി വാഴ്ത്തപ്പെട്ടു. 1977 പുറത്തുവന്ന കാഞ്ചന സീത സി എൻ ശ്രീകണ്ഠൻ നായരുടെ അതേ പേരിലുള്ള നാടകത്തിന്റെ ചലച്ചിത്ര ആവിഷ്കാരമായാണ് രൂപപ്പെടുന്നത്. എന്നാൽ ചലച്ചിത്രം രൂപപ്പെട്ടപ്പോൾ ഇവയുടെ മാർഗവും ഗതിയും രണ്ടായി തീർന്നു. ചടുലമായ സംഭാഷണങ്ങളിലൂടെ സി എൻ ഇതിഹാസ കഥാപാത്രങ്ങളെ കൂടുതൽ മിനുക്കി വിളക്കിയപ്പോൾ അരവിന്ദൻ ആ സംഭാഷണ ചടുലതയെ മൗനം കോരിയൊഴിച്ച് കെടുത്തിക്കളഞ്ഞു. സി എന്നിന്റെ ഇതിഹാസ പാത്രങ്ങൾ അരവിന്ദന്റെ കയ്യിൽ ഒരാദിമ ഗോത്ര സമൂഹത്തിലെ പ്രമാണിയും പരിവാരങ്ങളുമായി രൂപാന്തരപ്പെട്ടു. എങ്കിലും ഇതിലെ അടിസ്ഥാന പ്രമേയം അധികാരവും വ്യക്തിയുമായുള്ള സംഘർഷം ഇരുവരും ഒരുപോലെ സ്വീകരിച്ചു. രാമായണ കഥയ്ക്ക് അതുവരെ ആരും നൽകാത്ത വ്യാഖ്യാനമാണ് അരവിന്ദൻ കാഞ്ചന സീതയിലൂടെ നൽകിയത്. ഈ പുത്തൻ സിനിമാ സങ്കല്പത്തെ ദേശീയ അവാർഡ് നൽകി ഭാരതം ആദരിച്ചു. തമ്പ് ആവിഷ്കരിക്കുന്നത് ഒരു സർക്കസ് ക്യാമ്പിലെ അടിസ്ഥാന പ്രേരണകളെയാണ്. വിഭിന്നമായ ഒരു മൃഗലോകവും തമ്പിലെറിയുന്ന മനുഷ്യജീവിതവും ഈ ചലച്ചിത്രത്തിന്റെ സവിശേഷതയായിരുന്നു. കുമ്മാട്ടി ഒരു സാങ്കല്പിക സഞ്ചാരമാണ്, ഒരു സങ്കല്പ ലോകത്തിലൂടെയുള്ള അസാധാരണമായ യാത്ര. ഇതിന് ഏറ്റവും നല്ല ബാല ചലച്ചിത്രത്തിനുള്ള ദേശീയ അംഗീകാരം ലഭിച്ചു. എസ്തപ്പാൻ പിറക്കുന്നത് 1979-80 ക്രിസ്തീയ പശ്ചാത്തലമുള്ള ഒരു അസാധാരണ സിനിമയായിരുന്നു ഇത്. ക്രിസ്തുവിന്റെ നിഴൽ വീണ എസ്തപ്പാന്റെ ജീവിതം അയാളുടെ ചുറ്റുപാടുകളിൽ സൃഷ്ടിക്കുന്ന വിഹ്വലതകൾ ഇതിൽ ആവിഷ്കരിക്കപ്പെടുന്നു. ഈ ലോകത്തിലുള്ളതും ഈ ലോകത്തിനതീതവുമായ രണ്ടു സമസ്യകൾ ഇതിൽ മുഖാമുഖം നിൽക്കുന്നു. പോക്കുവയിൽ ചർച്ച ചെയ്യുന്നത് വ്യക്തിയുടെ അന്തര്യാമിയായ സത്തകളെയാണ്. ആന്തരികമായ ഭയങ്ങളും വിഹ്വലതകളും ഏകാഗ്രതയുമൊക്കെ അതാതിന്റെ തനിമയോടെ സാധർമ്മ്യത്തോടെ ഇതിൽ തെളിഞ്ഞു വിളങ്ങുന്നു. വിശ്വാസത്തിന്റെയും വഞ്ചനയുടെയും ഭിന്ന മുഖങ്ങളാണ് ചിദംബരത്തിൽ പ്രതീകവൽക്കരിക്കപ്പെടുന്നത്. 1985 പുറത്തുവന്ന ഈ ചിത്രം ഏറ്റവും നല്ല ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന അവാർഡുകൾ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടി. ഒരിടത്ത് ഒരു കുഗ്രാമത്തിലേക്ക് നാഗരികത കടന്നുവരുന്നതിന്റെ ഓളം വെട്ടലുകളാണ് ഒരിടത്ത് എന്ന ചലച്ചിത്രത്തിന്റെ വിഷയം. ശുഷ്കമായ നാട്ടുവെളിച്ചത്തിലേക്ക് തീക്ഷ്ണമായ വൈദ്യുത വെളിച്ചം കടന്നു വരുമ്പോഴുണ്ടാകുന്ന പൊരുത്തക്കേടുകൾ, നിലവിലെ ഒരവസ്ഥയിൽ നിന്ന് പുത്തൻ ഒരവസ്ഥയിലേക്ക് പരകായം നടത്തുമ്പോഴുള്ള താളപ്പിഴകൾ, ഒരു ഗ്രാമത്തിന്റെ തനിമ ഒപ്പിയെടുക്കുകയാണ് ഈ ചലച്ചിത്രം. മാറാട്ടവും ഉണ്ണിയുമാണ് അരവിന്ദന്റെ മറ്റു രണ്ട് സിനിമകൾ. അരവിന്ദന്റെ അവസാന ചിത്രമായ വാസ്തുഹാര എല്ലാം അപഹരിക്കപ്പെടുന്നവരുടെ നൊമ്പരങ്ങൾ ആവിഷ്കരിക്കുന്നു. പ്രവാസ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ വികസിക്കുന്ന ഈ സിനിമ കുടുംബവും ബന്ധങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്ന മുറിവുകൾ കോറിയിടുന്നു. ഈ സിനിമയും പതിവ് പോലെ ഏറ്റവും നല്ല ചിത്രത്തിനും സംവിധായകനുമുള്ള സംസ്ഥാന അവാർഡും ഏറ്റവും നല്ല ചിത്രത്തിനുള്ള ദേശീയ അവാർഡും നേടി. ഈ പരാമർശിച്ച ഫീച്ചർ ഫിലിമുകൾ കൂടാതെ
11-ലധികം ഡോക്യുമെന്ററികളും അരവിന്ദന്റേതായിട്ടുണ്ട്. മലയാളത്തിലെ സമാന്തര സിനിമയ്ക്ക് സുദൃഢമായ ഒരു അടിസ്ഥാനമുണ്ടാക്കി എന്നതാണ് അരവിന്ദന്റെ ഏറ്റവും വലിയ സംഭാവന. ആദ്യാവസാനം ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. ആ കലാവീക്ഷണം തനതായ ദർശനത്തിലും വീക്ഷണത്തിലും ഊന്നി വളർച്ച പ്രാപിച്ചു. സിനിമയുടെ ഓരോ ഫ്രെയിമിലും ഓരോ ഷോട്ടിലും ഒരു ജീനിയസിന്റെ ലാവണ്യ തന്ത്രം ഒളിപ്പിച്ച അരവിന്ദൻ സിനിമയിലെ ഒരു റെയിൽവേ ട്രാക്കിന് പോലും ഹൃദയദ്രവീകരണ ശേഷിയുണ്ട്. അനുക്രമ വികസിതമായ ആ സിനിമകൾ നമ്മുടെ സിനിമയുടെ വികസ്വര മുഖമാണ് കാണിച്ചു തരുന്നത്. വികസനോന്മുഖമായ ആ പ്രതിഭാവിലാസം പക്ഷേ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നിശ്ചലമായി. അരവിന്ദൻ അകാലത്തിൽ മലയാള സിനിമയെ ഉപേക്ഷിച്ചുപോയി. എങ്കിലും അദ്ദേഹത്തിന്റെ ശേഷിപ്പുകൾ, ആ സെല്ലുലോയിഡ് കാവ്യങ്ങൾ, അത് കേരളീയ സിനിമയുടെ ഖ്യാതി ലോകം മുഴുവൻ കൊണ്ടെത്തിച്ചു. അതുമതി, അതായിരിക്കാം അരവിന്ദന്റെ ദൗത്യം. അതിന്റെ കൃതാർത്ഥതയോടെ നമുക്ക് ആ വിശ്വ ചലച്ചിത്ര പ്രതിഭയെ അനുസ്മരിക്കാം.